Good morning. Welcome to my YouTube channel Kerala Psc Technical Previous Question Papers. ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ടെക്നിക്കൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കേരള PSCയുടെ ആൻസേഴ്സ് വിത്ത് എക്സ്പ്ലനേഷൻ ആയിരിക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് റെഫ്രിജറേഷൻ മെക്കാനിക്, എയർ കണ്ടീഷൻ റെഫ്രിജറേഷൻ മെക്കാനിക്, ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് അതിൻ്റെ 4th പാർട്ടാണ്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 16. The brine is always used as a secondary refrigerant in. Brine ഏത് സ്ഥലത്താണ് ഉപയോഗിക്കാറ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ബ്രൈൻ സൊല്യൂഷൻ റെഫ്രിജറൻ്റ് ആയിട്ട്. അപ്പോൾ നമുക്കറിയാം ബ്രൈൻ സൊല്യൂഷൻ സാധാരണ ഐസ് പ്ലാനിലാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ആ ഐസ് പ്ലാൻ്റെ വർക്കിംഗ് നോക്കാം. ഒരു ഐസ് പ്ലാനിൽ രണ്ട് സൈക്കിൾസ് ഉണ്ട് റെഫറൻസിൻ്റെ. ഒരു പ്രൈമറി റെഫറൻസ് സൈക്കിളും ഒരു സെക്കൻഡറി റെഫറൻസ് സൈക്കിളും. ഈ പ്രൈമറി റെഫറൻസ് സൈക്കിളിൽ അമോണിയ ആയിരിക്കും റെഫ്രിജറൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. സെക്കൻഡറി റെഫറൻസ് സൈക്കിളിൽ ബ്രൈൻ സൊല്യൂഷൻ ആയിരിക്കും റെഫ്രിജറൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം പ്രൈമറി റെഫറൻസ് സൈക്കിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈമറി റെഫറൻസ് സൈക്കിളിൽ എല്ലാ വേപ്പർ കംപ്രഷൻ റെഫറൻസ് സൈക്കിൾ പോലെ തന്നെ ഒരു കണ്ടൻസർ ഉണ്ടാവും. കണ്ടൻസറിൽ വെച്ച് റെഫ്രിജറൻ്റ് ഹീറ്റ് റിജക്റ്റ് ചെയ്ത് കൂളാവും. എന്നിട്ട് അത് ഈ പറയുന്ന ത്രോട്ടിൽ വാൽവിലോട്ട് വരും. ത്രോട്ടിൽ വാൽവിൽ വെച്ചത് അതിൻ്റെ പ്രഷർ കുറഞ്ഞ എക്സ്പാൻഷൻ നടക്കും. കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി എക്സ്പാൻഷൻ അല്ലെങ്കിൽ ത്രോട്ട്ലിംഗ് നടക്കും. അത് കഴിഞ്ഞിട്ട് അത് ഇവാപ്പറേറ്ററിൽ വരും. ഈ ഇവാപ്പറേറ്റർ എന്ന് പറയുന്നത് സാധാരണ ഇവാപ്പറേറ്റർ പോലെ ഒരു ഹീറ്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സ്ഥലമല്ല. ഇത് ശരിക്കും ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് അമോണിയ ഇപ്പോൾ കൂളായിട്ടുള്ളൊരു ടെമ്പറേച്ചർ വളരെ കുറവുള്ള ഒരു കമ്പോണൻ്റ് ആയിരിക്കും അമോണിയ റെഫ്രിജറൻ്റ്. അപ്പോൾ ഇതിലോട്ടൊരു ബ്രൈൻ സൊല്യൂഷൻ വരും. അപ്പോൾ ഈ വരുന്ന ബ്രൈൻ സൊല്യൂഷന് ഈ അമോണിയ റെഫ്രിജറൻ്റ് കൂൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവാപ്പറേറ്റർ ശരിക്കും ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും കംപ്രസറിലോട്ട് പോകും. കംപ്രസറിൽ ഈ അമോണിയ കംപ്രസ് ചെയ്യപ്പെടും, ഹൈ പ്രഷറിലോട്ട് കംപ്രസ് ചെയ്യപ്പെടും, ലിക്വിഫൈ ചെയ്യപ്പെടും. എന്നിട്ട് വീണ്ടും കണ്ടൻസറിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവാപ്പറേറ്ററിൽ വെച്ചിട്ട് ഈ പറയുന്ന ലിക്വിഡ് സ്റ്റേറ്റിലുള്ള അമോണിയ ഹീറ്റ് ബ്രൈൻ സൊല്യൂഷൻ്റെ ഹീറ്റ് അബ്സോർബ് ചെയ്ത് അത് വേപ്പർ കണ്ടീഷനിലോട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രൈമറി റെഫറൻസ് സൈക്കിൾ. ഇനി സെക്കൻഡറി റെഫറൻസ് സൈക്കിൾ എന്ന് പറയുന്നത് ബ്രൈൻ സൊല്യൂഷൻ്റെയാണ്. ഇപ്പോൾ ബ്രൈൻ സൊല്യൂഷൻ ഈ പറഞ്ഞ പോലെ ഇവാപ്പറേറ്ററിലോട്ട് കയറി വരുമ്പോഴേക്കും അതിൻ്റെ ഹീറ്റ് ഈ പറയുന്ന അമോണിയ അബ്സോർബ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ ബ്രൈൻ സൊല്യൂഷൻ കൂളായിരിക്കും. അപ്പോൾ ഈ ബ്രൈൻ സൊല്യൂഷൻ ഇവിടെ വന്ന് ഐസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. വാട്ടറിനെ കൂൾ ചെയ്ത് ഐസ് ഉണ്ടാക്കും. എന്നിട്ട് തിരിച്ച് വീണ്ടും പമ്പ് വഴി റെഫ്രിജറേറ്ററിലോട്ട് ഇവാപ്പറേറ്ററിൽ പോയിട്ട് വീണ്ടും കൂളാവും. അപ്പോൾ ഐസ് ഉണ്ടാക്കുമ്പോഴേക്കും അത് ഹീറ്റഡ് ആവും. എന്നിട്ട് അത് വീണ്ടും ഇവാപ്പറേറ്റർ പോയി കൂളാവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഐസ് പ്ലാനിൽ റെഫറൻസ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, ഈ കണ്ടൻസർ എന്ന് പറയുന്നത് ഒരു വാട്ടർ കൂളിംഗ് ടവർ ആയിരിക്കും ഉണ്ടാവുക. ആ വാട്ടർ കൂളിംഗ് ടവറിൽ നിങ്ങൾ സാധാരണ ഒരു ഐസ് പ്ലാന്റ് പുറത്ത് കണ്ടുണ്ടാവും, ഒരു വാട്ടർ കൂളിംഗ് ടവർ. അതായിരിക്കും ഒരു കണ്ടൻസറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഐസ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഐസ് പ്ലാന്റിൽ രണ്ട് റെഫറൻസ് സൈക്കിൾസ് ഉണ്ടാവും. ഒന്നിൽ അമോണിയ റെഫ്രിജറൻ്റ് ആയിട്ടും രണ്ടിൽ സെക്കൻഡറി റെഫറൻസ് സൈക്കിളിൽ ബ്രൈൻ സൊല്യൂഷൻ ആയിരിക്കും റെഫ്രിജറൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 16th ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ സി, ഐസ് പ്ലാന്റ്. ഇനി 17th ക്വസ്റ്റ്യൻ നോക്കാം. ഇൻ വിൻ്റർ എയർ കണ്ടീഷൻ ദ പ്രോസസ് യൂസ്ഡ്. വിൻ്റർ എയർ കണ്ടീഷനിൽ എന്ത് പ്രോസസ്സാണ് നടക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് എയർ കണ്ടീഷൻ സിസ്റ്റംസ് ആണുള്ളത്. സമ്മർ എയർ കണ്ടീഷൻ സിസ്റ്റവും വിൻ്റർ എയർ കണ്ടീഷനിങ് സിസ്റ്റവും. ഈ സമ്മർ എയർ കണ്ടീഷൻ സിസ്റ്റം നമുക്കറിയാം സമ്മറിൽ ഹീറ്റ് വളരെ കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഹീറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഈ വാട്ടർ ബോഡീസിൽ നിന്ന് വാട്ടർ ഇവാപ്പറേറ്റ് ചെയ്ത് മൊത്തം വാട്ടർ വേപ്പർ ആയിരിക്കും അറ്റ്മോസ്ഫിയർ. അതായത് ഹ്യൂമിഡിറ്റി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ സമ്മർ കണ്ടീഷനിൽ നമ്മൾ കൂൾ ചെയ്യുകയും വേണം, അതേപോലെ തന്നെ ഡീഹ്യൂമിഡിഫൈ ചെയ്യുകയും വേണം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വിൻ്റർ കണ്ടീഷനിൽ. വിൻ്റർ കണ്ടീഷനിൽ എയർ ഭയങ്കര കൂളായിരിക്കും. അപ്പോൾ അതിന് ഹീറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഒട്ടും ഹീറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വാട്ടർ ഇവാപ്പറേഷൻ ഒരിക്കലും അങ്ങനെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്ടർ കണ്ടൻറ്റ് അല്ലെങ്കിൽ വാട്ടർ വേപ്പർ കണ്ടൻറ്റ് അറ്റ്മോസ്ഫിയർ വളരെ കുറവായിരിക്കും, ഹ്യൂമിഡിറ്റി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൻ്റർ എയർ കണ്ടീഷനിൽ നമ്മൾ എയറിനെ ഹീറ്റ് ചെയ്യും, ഹ്യൂമിഡിഫൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ആദ്യത്തെ ഡിഫറൻസ് സമ്മർ എയർ കണ്ടീഷനും വിൻ്റർ എയർ കണ്ടീഷനും തമ്മിൽ. രണ്ടാമത്തെ ഡിഫറൻസ്, സമ്മർ എയർ കണ്ടീഷൻ കൂളിംഗ് കോയിൽസ് ആണ് നമ്മൾ ഈ പറയുന്ന എയർ കണ്ടീഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതേസമയം വിൻ്റർ എയർ കണ്ടീഷൻ സ്റ്റീം ആണ് നമ്മൾ ഈ എയർ കണ്ടീഷൻ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു വ്യത്യാസം, സമ്മർ എയർ കണ്ടീഷൻ സിസ്റ്റത്തിൽ നമ്മൾ ഏറ്റവും അവസാനം എയർ ഒരു വാട്ടർ എലിമെൻറ്ററിലൂടെ പാസ് ചെയ്ത് ഡീഹ്യൂമിഡിഫൈ ആണ് ചെയ്യുന്നത്. അതേസമയം വിൻ്റർ എയർ കണ്ടീഷൻ നമ്മൾ എയർ റീഹീറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ടെമ്പറേച്ചറോട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് സമ്മർ എയർ കണ്ടീഷനോ വിൻ്റർ എയർ കണ്ടീഷനോ വ്യത്യാസം. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായി വിൻ്ററിൽ എയർ ഭയങ്കര കൂളും ആയിരിക്കും, അതേപോലെ തന്നെ ഹ്യൂമിഡിറ്റി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് വിൻ്ററിൽ നമ്മൾ ഹീറ്റ് ചെയ്യണം, അതേപോലെ തന്നെ ഹ്യൂമിഡിഫൈ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് 17th ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷൻ ബി, ഹീറ്റിംഗ് ആൻഡ് ഹ്യൂമിഡിഫിക്കേഷൻ. നമുക്ക് 18th ക്വസ്റ്റ്യൻ നോക്കാം. 18th ക്വസ്റ്റ്യൻ, അറ്റ് വിച്ച് ഡിഗ്രി സെൽഷ്യസ്
At which point degree Celsius scale and Fahrenheit scale will be same. ഡിഗ്രി സെൽഷ്യസ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും എപ്പോഴാണ് സെയിം ആവണമെന്നാണ് ചോദിച്ചത്. നമുക്കറിയാം ഒരു ഡിഗ്രി സെൽഷ്യസ് സ്കെയിലും ഒരു ഫാരൻഹീറ്റ് സ്കെയിലും തമ്മിലുള്ള ഇക്വേഷൻ നമുക്കറിയാം. F-32/180 F-32/180 എന്ന് പറയുമ്പോൾ 32 എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഡിഗ്രി സെൽഷ്യസ് ഒരു ഡിഗ്രി ഫാരൻഹീറ്റ് സ്കെയിലിൻ്റെ ഏറ്റവും മിനിമം പോയിന്റും 180 എന്ന് പറയുന്നത് 180 ഈക്വൽ ഡിവിഷൻസ് ആയിട്ടാണ് ഒരു ഫാരൻഹീറ്റ് സ്കെയിൽ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതാണ് F-32/180. അതേപോലെ തന്നെ ഒരു സെൽഷ്യസ് സ്കെയിൽ എടുക്കുകയാണെങ്കിൽ C-0/100. C0 എന്ന് പറയുന്നത് ഒരു സെൽഷ്യസ് സ്കെയിലിൻ്റെ മിനിമം ടെമ്പറേച്ചറും 100 എന്ന് പറയുന്നത് 100 ഈക്വൽ ഡിവിഷൻസ് ആയിട്ടാണ് ഒരു സെൽഷ്യസ് സ്കെയിൽ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് F-32/180 C-0/100. അത് സിംപ്ലിഫൈ ചെയ്യാന്നുണ്ടെങ്കിൽ 5/9 ഇൻറ്റു F-32 C എന്ന് കിട്ടും. അതിൽ എഫിനും സിക്കും നമ്മൾ എക്സ് എന്ന് പറഞ്ഞ വാല്യൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് രണ്ട് ഈക്വൽ ആകുമ്പോഴുള്ള പോയിന്റ് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഇക്വേഷൻ സോൾവ് ചെയ്യുമ്പോൾ അതായത് 5/9 ഇൻറ്റു X-32 = X ആ ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ട് സോൾവ് ചെയ്ത് കഴിയുമ്പോഴേക്കും എക്സിൻ്റെ വാല്യൂ -40 ഡിഗ്രി സെൽഷ്യസ് കിട്ടും. അപ്പോൾ -40 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ -40 ഡിഗ്രി ഫാരൻഹീറ്റിലാണ് സെൽഷ്യസ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും ഈക്വലായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം സെൽഷ്യസ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും എപ്പോഴാണ് ഈക്വൽ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ -40 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ 18,000 ആൻസർ ഓപ്ഷൻ എ -40 ഡിഗ്രി. 19,000 നോക്കാം. സബ് കൂളിംഗ് ഇസ് എ പ്രോസസ് ഓഫ് കൂളിംഗ് ദ റിഫ്രിജറന്റ് ഇൻ വേപ്പർ കംപ്രഷൻ റിഫ്രിജറന്റ് സിസ്റ്റം ബിഫോർ. സബ് കൂളിംഗ് എപ്പോഴാണ് നടക്കുന്നതെന്നാണ് ചോദിച്ചത്, അല്ലെങ്കിൽ ഇതിന് മുമ്പാണ് നടക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേപ്പർ കംപ്രഷൻ റിഫ്രിജറന്റ് സൈക്കിൾ നോക്കാം. ഒരു വേപ്പർ കംപ്രഷൻ റിഫ്രിജറന്റ് സൈക്കിളിൽ മെയിനായിട്ട് 4 കമ്പോണൻസ് ആണ് ഉണ്ടാവുക. ഒരു കംപ്രസർ, കണ്ടൻസർ, ത്രോട്ട്ലിംഗ് വാൽവ് അല്ലെങ്കിൽ ത്രോട്ട്ലിംഗ് ഡിവൈസ്, അതേപോലെ തന്നെ ഒരു ഇവാപ്പറേറ്റർ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ കംപ്രസറിൽ വെച്ച് ഈ പറയുന്ന റെഫ്രിജറന്റിനെ ഹൈ പ്രഷർ റെഫ്രിജറന്റ് വേപ്പർ സ്റ്റേറ്റിലായിരിക്കും കംപ്രസറിലോട്ട് കയറുന്നതിന് മുമ്പ്. അപ്പോൾ ആ വേപ്പറിനെ ഹൈ പ്രഷറിൽ അതിന് ലിക്വിഫൈ ചെയ്ത് എടുക്കുകയാണ് കംപ്രസർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കണ്ടൻസറിലോട്ട് പോകും. കണ്ടൻസറിൽ വച്ചിട്ടാണ് ഈ പറയുന്ന റെഫ്രിജറന്റ് ഹീറ്റ് റിജക്റ്റ് ചെയ്യുന്നത്, പുറത്തെ അറ്റ്മോസ്ഫിയറിൽ ഹീറ്റ് റിജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ഹീറ്റ് റിജക്റ്റ് ചെയ്ത് കൂളാവുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന സ്ഥലത്താണ് സബ് കൂളിംഗ് നടക്കുന്നത്. സബ് കൂളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ആ ഒരു ടെമ്പറേച്ചറിനേക്കാൾ കൂടുതൽ കൂൾ ചെയ്ത് വരികയാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനം ഒരു ലിക്വിഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ലിക്വിഡ് കണ്ടീഷനിലോട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാച്ചുറേറ്റഡ് ലിക്വിഡ് ലൈനിലോട്ട് ഈ പോയിന്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും വരെ നമുക്ക് ശരിക്കും കൂൾ ചെയ്താൽ മതി. അതിലും കൂളാവുകയാണെങ്കിൽ സാച്ചുറേഷൻ ലിക്വിഡ് ടെമ്പറേച്ചറിനേക്കാൾ കുറവ് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സബ് കൂളിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സബ് കൂളിംഗ് നടക്കുന്നത് ഈ പറയുന്ന കണ്ടൻസറിലാണ്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന സാധനം നമ്മുടെ ത്രോട്ട്ലിംഗ് ഡിവൈസ് അല്ലെങ്കിൽ മീറ്ററിംഗ് ഡിവൈസിലോട്ട് വരും. അപ്പോൾ ത്രോട്ട്ലിംഗ് ഡിവൈസ് അത് ത്രോട്ടിൽ ചെയ്ത് അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്ത് അറ്റ് കോൺസ്റ്റന്റ് എൻതാൽപ്പി എക്സ്പാൻഷൻ നടക്കും. അത് ത്രോട്ട്ലിംഗ് പ്രോസസ് നടക്കും. അങ്ങനെ ത്രോട്ട്ലിംഗ് പ്രോസസ് നടത്തി അത് ഇവാപ്പറേറ്ററിലോട്ട് വരും. ഇവാപ്പറേറ്ററിൽ വെച്ച് ആണ് ഈ പറയുന്ന ഹീറ്റ് അത് അബ്സോർബ് ചെയ്യുന്നത്. റെഫ്രിജറന്റ് ഹീറ്റ് പുറത്തുനിന്നുള്ള അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള ഹീറ്റ് അബ്സോർബ് ചെയ്ത് പുറത്തുനിന്നുള്ള അറ്റ്മോസ്ഫിയർ കൂൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ ഇന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സൂപ്പർ ഹീറ്റഡ് അത് ആ ഒരു സാച്ചുറേറ്റഡ് വേപ്പർ ടെമ്പറേച്ചർ ഈ സാച്ചുറേറ്റഡ് വേപ്പർ ലൈനിൽ ഈ പറയുന്ന പോയിന്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അബ്സോർബ് ചെയ്താൽ മതി. പക്ഷേ അതിലും കൂടുതൽ അബ്സോർബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ സൂപ്പർ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൂപ്പർ ഹീറ്റിംഗ് നടക്കുന്നത് ഇവാപ്പറേറ്ററിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയാണ് ശരിക്കും പറഞ്ഞാൽ സൂപ്പർ ഹീറ്റിംഗ് എവിടെയാണ് നടക്കുന്നത്, സബ് കൂളിംഗ് എവിടെയാണ് നടക്കുന്നത് എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, ക്വസ്റ്റ്യനിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എവിടെയാണ് സൂപ്പർ ഹീറ്റിംഗ് അല്ലെങ്കിൽ സബ് കൂളിംഗ് നടക്കണത് എന്നല്ല ചോദിച്ചത്. എന്തിനു മുന്നെയാണ് സബ് കൂളിംഗ് നടക്കുന്നത്? നമുക്കറിയാം സബ് കൂളിംഗ് നടക്കുന്നത് കണ്ടൻസറിൽ വെച്ചിട്ടാണ്. പക്ഷേ ഇവിടെ ചോദിച്ചത് എവിടെയാണ് സബ് കൂളിംഗ് നടക്കണമെന്നല്ല, എന്തിനു മുന്നെയാണ് സബ് കൂളിംഗ് നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കണ്ടൻസറിൽ വെച്ചിട്ടാണ് സബ് കൂളിംഗ് നടക്കുന്നത്. കണ്ടൻസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രോട്ട്ലിംഗ് ഡിവൈസാണ്. അപ്പോൾ കണ്ടൻസറിൽ വെച്ചിട്ടാണ് സബ് കൂളിംഗ് നടക്കുന്നത്, അല്ലെങ്കിൽ ത്രോട്ട്ലിങ്ങിന് മുന്നെയാണ് സബ് കൂളിംഗ് നടക്കുന്നത്. അപ്പോൾ 19th ആൻസർ ഓപ്ഷൻ ബി ത്രോട്ട്ലിംഗ്. ത്രോട്ട്ലിങ്ങിന് മുന്നെയാണ് സബ് കൂളിംഗ് നടക്കുന്നത്, അല്ലെങ്കിൽ കണ്ടൻസറിൽ വെച്ചിട്ടാണ് സബ് കൂളിംഗ് നടക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 20 പോകാം. ദ മിൽക്ക് ഇസ് സ്റ്റോർഡ് അറ്റ് എ ടെമ്പറേച്ചർ ഓഫ്. മിൽക്ക് എത്ര ടെമ്പറേച്ചറാണ് സ്റ്റോർ ചെയ്യുന്നത് ചോദിച്ചത്. അത് ഒരു സ്ട്രേറ്റ് അവേ ക്വസ്റ്റ്യൻ ആണ്. മിൽക്ക് സ്റ്റോർ ചെയ്തേക്കുന്നത് ഓപ്ഷൻ ഡി 4 ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ മിൽക്ക് സ്റ്റോർ ചെയ്യണത്. അപ്പോൾ 20th ആൻസർ ഓപ്ഷൻ ഡി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്ന ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ PSC എന്ന് പറഞ്ഞ എംബ്ലം ക്ലിക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ
ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് വിത്ത് എക്സ്പ്ലനേഷൻ കാണാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.